Hi friends, നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു ക്യാരം ബോർഡാണ്. ഇതൊരു ഫുൾ സൈസ് ക്യാരം ബോർഡ്, അതായത് 32 ഇഞ്ചിൻ്റെ ഫുൾ സൈസ് ക്യാരം ബോർഡാണ് ചെയ്യുന്നത്. നമ്മളിലുള്ളത് കോർണേഴ്സിൻ്റെ ഫുൾ സൈസ് ക്യാരം ബോർഡ്, അതായത് 32 ഇഞ്ചിൻ്റെ കോർണേഴ്സ് ക്യാരം ബോർഡ്. ഇതൊരു കോംബോ ഓഫറായിട്ടാണ് വന്നത്, കാരണം ഇതിനകത്ത് സ്ട്രൈക്കറുണ്ട്, കോയിൻസ് ഉണ്ട്, പിന്നെ ഒരു പൗഡറുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെ. നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോകണം. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഒരു കാർട്ടൺ ബോക്സിലാണ്. നല്ല പാക്കിംഗ് ആയിരുന്നു. നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു എക്സ്ട്രാ ഒരു ബോർഡ് ബോർഡിൻ്റെ വരുന്നുണ്ട്. നമുക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിനുള്ളിൽ തന്നെ വേറൊരു ബോർഡ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഇരിക്കാം. അപ്പോൾ ഇത് നല്ലൊരു പ്ലാസ്റ്റിക്, അതായത് നമുക്ക് ബബിൾസ് ഒക്കെ അങ്ങനത്തെ ഉള്ള ഒരു ടൈപ്പ് നല്ലതായിട്ട് കവറിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ 4 കിലോ 5 കിലോയോളം വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സിങ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് ഇനി ഇവിടെ ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് വേറൊരു പാക്കിംഗ് ഉണ്ട് കേട്ടോ, 2 പാക്കിങ്ങാണ്. ഇതാണ് പൗഡർ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഒരു 4 കിലോ 5 കിലോയോളം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ നമ്മുടെ കോയിൻസും സ്ട്രൈക്കേഴ്സും പിന്നെ വരുന്നത് എന്താണ് നമ്മുടെ പൗഡർ. അപ്പോൾ അതെല്ലാം ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് ബോക്സിൽ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ കോയിൻസും സ്ട്രൈക്കേഴ്സിൻ്റെ ഒരു ബോക്സാണ്. അതിങ്ങനെയാണ് വരുന്നത്. കോർണേഴ്സ് കാരം ആക്സസറീസ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിനുള്ളിൽ എന്തൊക്കെയാണുള്ളത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഒരു ഇതാണ് നമ്മുടെ കോയിൻസ് ആൻഡ് സ്ട്രൈക്കേഴ്സിൻ്റെ ഒരു ബോക്സാണ്. ഇതിനുള്ളിൽ നമുക്കൊരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിൽ അതിങ്ങനെയാണ് വരുന്നത്. മെയ്ഡ് ഇൻ ഇന്ത്യ എന്നാണ് എടുത്തിരിക്കുന്നത്. കോർണേഴ്സ് കാരം ആക്സസറീസ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിനുള്ളിൽ എന്തൊക്കെയാണുള്ളത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വരുന്നത്. ഇവിടെ ഒരു വുഡൻ കോയിൻസ് ആണ്. 2 എക്സ്ട്രാ റെഡ് കോയിൻസും ബാക്കി. ഇതിനുള്ളിൽ നമുക്കൊരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിൽ കാരം മെയ്ഡ് ഇൻ ഇന്ത്യ എന്നാണ് എടുത്തിരിക്കുന്നത്. ഇത് ഈ ഒരു വേറൊരു കമ്പനിയുടെ ഇതാണ് ബോക്സ്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വരുന്നത്. വുഡൻ കോയിൻസ് ആണ്. 2 എക്സ്ട്രാ റെഡ് കോയിൻസും ബാക്കി വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോയിൻസാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിപ്പം കാലത്തേക്ക് മാറ്റി വയ്ക്കും. വൈറ്റ് പൗഡർ. പിന്നീട് നമുക്ക് നമ്മുടെ അത്യാവശ്യം വേണ്ട സാധനം നമ്മുടെ കോയിൻ. ആ കോയിൻ്റെ ഒരു DP എംബ്ലോഗ് കൊടുക്കുന്നുണ്ട്. ടൂർണമെൻറ്റ് കാരം സ്ട്രൈക്കർ 15 ഗ്രാം ഇരിക്കുന്നുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ കാരം സ്ട്രൈക്കർ ഇതുണ്ട്. നല്ലൊരു ഡിസൈൻ. അപ്പോൾ എത്രയായിരുന്നു നമ്മുടെ ബോക്സിൽ ഉണ്ടായിരുന്ന ആക്സസറീസിലുണ്ടായിരുന്ന ഐറ്റംസ് ഇത്രയായിരുന്നു. ഇനി നമുക്ക് ക്യാരം ബോർഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബോർഡിൽ ഇനി ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് കൂടെ വരുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക് ബാഗിനുള്ളിലാണ് വരുന്നത്. നമുക്ക് അൺബോക്സ് ചെയ്യാം. പൗഡർ അതെല്ലാം ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. 36 ഇഞ്ചിൻ്റെ ഫുൾ സൈസ് ക്യാരം ബോർഡാണ്. നമുക്ക് ആദ്യം പ്ലാസ്റ്റിക് കവർ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. ഇതാണ് നമ്മുടെ ക്യാരം ബോർഡ്. ഇവിടെ കോർണേഴ്സിൻ്റെ ഒരു ബാഡ്ജിങ് ഉണ്ട്. മെയ്ഡ് ഇൻ ഇന്ത്യ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പോക്കറ്റ്സ് വരുന്നത് റൗണ്ട് പോക്കറ്റാണ്. കോർണർ പോക്കറ്റല്ല, റൗണ്ട് പോക്കറ്റാണ്. കട്ട് പോക്കറ്റല്ല, റൗണ്ട് പോക്കറ്റാണ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ നമുക്ക് ഇതിൻ്റെ ഒരു നല്ല അത്യാവശ്യം നല്ല എന്താ പറയുന്നത് ക്വാളിറ്റി ഉള്ള ഒരു മൈക്കാണ്.
കണ്ട നല്ല ഫിനിഷിങ് തോന്നുന്നുണ്ട്. വേറെ എന്താ പറയുക, ഇതിനകത്ത് വേറെ സ്ക്രാച്ചസോ അങ്ങനെയൊന്നും ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സാധാരണ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു പാറ്റേൺ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ തിക്നെസ് ചിലപ്പോൾ വേരി ചെയ്യാറുണ്ട്, ചില അങ്ങനെ ഒത്തിരി കംപ്ലൈൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു നല്ല അത്യാവശ്യം എല്ലാ സൈഡും നല്ല രീതിക്ക് അത് ചെയ്തിട്ടുണ്ട്. ഇത് വീതി കൂടിയ വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സാധാരണ കാണുന്നത് വീതി കൂടിയ ഒരു 3-4 റോ വുഡ് മാത്രമേ ഉണ്ടാവും, അല്ലെങ്കിൽ 3 റോ വുഡ് കഴിക്കും. ഇതിപ്പോൾ നല്ല ക്വാളിറ്റി ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോർണേഴ്സ് ക്യാരം ബോർഡിൻ്റെ ഒരു ഫുൾ സൈസ് വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് സ്ട്രൈക്കേഴ്സൊക്കെ നിങ്ങളൊന്ന് പ്ലേ ചെയ്ത് നോക്കി. നല്ല രീതിക്ക് നല്ല മൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ റിട്ടേൺ ഒക്കെ ആണെങ്കിൽ നല്ല രീതിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ട്രൈക്കേഴ്സിൻ്റെ ഒരു മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ പെയിൻറ്റ് ഫിനിഷിംഗ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ല പെയിൻറ്റ് ഫിനിഷിംഗ് ആണ്. അതിനകത്ത് വലിയ മോശമായിട്ട് പറയാനൊന്നുമില്ല. നല്ല പെയിൻറ്റ് ഫിനിഷിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് റൗണ്ട് പോക്കറ്റാണ് വരുന്നത്. റൗണ്ട് പോക്കറ്റ്, അതിൻ്റെ കൂടെ ഒരു എന്താ പറയുന്ന ഒരു ഈ പോക്കറ്റ് നെറ്റുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്.